ഇതിനു വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് ബിരിയാണി റൈസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് 20 മിനിറ്റ് സമയം വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ചതച്ചിട്ട് എടുക്കണം. ഇതുപോലെ വേണം ചതച്ചിട്ട് എടുക്കാൻ. പിന്നെ കുറച്ച് സവാള, 2 സവാള ആണ് എടുത്തിട്ടുള്ളത്. 2 ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. 1 കപ്പ് പട്ടാണി വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തു വെച്ചതാണ്. 2/2 കപ്പ് തേങ്ങാപ്പാലും എടുത്തു വെച്ചിട്ടുണ്ട്. 1/2 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരു തക്കോലം, ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ചെയ്യുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. എനിക്കിനി സവാള ചേർത്ത് കൊടുക്കുക. ഇതിന് കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. ഇതാ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ആ ചതച്ച് വെച്ചിട്ടില്ലേ ചേർത്ത് കൊടുക്കുക. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി എനിക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു പച്ച വാസന ഉണ്ടല്ലോ, അതൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടില്ലേ പച്ചക്കറികൾ, അത് ചേർത്ത് കൊടുക്കാം. പട്ടാണിയും കൂടി ചേർക്കാം. ഇന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ചേർത്ത് കൊടുക്കാം. അരി ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാളികേരത്തിന്റെ പാല് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 നാളികേരത്തിന്റെ പാലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്ക. ഇനി കുക്കർ അടച്ച് വെക്കുക. അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. 1 വിസിലിന് ശേഷം ഓഫ് ആക്കാം. സ്റ്റീം വന്നതിന് ശേഷം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിരുന്നേ. അത് അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടില്ല അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പാകത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി റൈസ് റെഡി ആയിട്ടോ. ഇതിന് ഇനി പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഒരു സാലഡ് മാത്രം മതി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടാവും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.